ജീവിതത്തിൽ നമ്മളെല്ലാം ആഗ്രഹിക്കുന്നത് സ്ഥായിയായ ശാന്തിയാണ്. നമ്മുടെ എല്ലാം കർമ്മങ്ങളുടെ ലക്ഷ്യവും അതാണ്. പക്ഷെ എത്ര പ്രയത്നിച്ചിട്ടും ലഭിക്കാത്തതും അത് തന്നെ. എന്നാൽ ഭഗവാൻ പറയുന്നു, ആത്മജ്ഞാനമാണ് ഏറ്റക്കുറച്ചിലില്ലാത്ത ശാന്തിയെ തരുന്നതെന്ന്. ഞാൻ ഈ ശരീരമല്ല, ഇന്ദ്രിയങ്ങളല്ല, മനസ്സല്ല, ബുദ്ധിയല്ല, മറിച്ച് ഇതിൻ്റെ എല്ലാം സ്വരൂപമായിരിക്കുന്ന, സാക്ഷിയായിരിക്കുന്ന, വൃദ്ധിക്ഷയരഹിതമായിരിക്കുന്ന, സർവവ്യാപിയായിരിക്കുന്ന ആത്മാവാണ് എന്ന നേരിട്ടുള്ള അനുഭവമാണ് നമുക്ക് പരമമായ ശാന്തിയെ തരുന്നത്. ആ സാക്ഷാത്കാരമാണ് ഒരിക്കലും നഷ്ടപ്പെടാത്ത ശാന്തിയെ നൽകുന്നത്. അത് കേവലം ബുദ്ധിയിലോ മനസ്സിലോ ഒതുങ്ങുന്ന അറിവല്ല, മറിച്ച് അത് ബുദ്ധിക്കും മനസ്സിനും അപ്പുറമാണ്. ശ്രദ്ധയോടെ താൽപ്പര്യപൂർവ്വം ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നവർക്ക് മാത്രമേ ഈ അറിവ് ലഭിക്കൂ.